Hi friends, welcome back to Sarika's vlog. Ishan, someone is calling you. Ishan, someone is calling you. ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള പേര് വെച്ച് റിംഗ്ടോൺ ഉണ്ടാക്കുവാൻ പറ്റുന്ന ഒരു കിഡിലൻ വെബ്സൈറ്റിനെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുവാൻ പോകുന്നത്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ക്ലിക്ക് ചെയ്ത് വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് വരുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള 3 സ്റ്റെപ്സിലൂടെ ഞാൻ നേരത്തെ കാണിച്ചതുപോലുള്ള പേര് വെച്ചുകൊണ്ടുള്ള ഒരു റിംഗ്ടോൺ നിങ്ങൾക്കും ഉണ്ടാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് സ്റ്റെപ്പ് 1 എൻ്റർ യുവർ നെയിം. ഇവിടെ ഏത് പേര് വെച്ചുകൊണ്ടാണോ നിങ്ങൾക്ക് റിംഗ്ടോൺ സെറ്റ് ചെയ്യേണ്ടത് ആ പേര് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇഷാൻ എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് ചൂസ് ടെക്സ്റ്റ് മെസ്സേജ്. നിങ്ങൾക്ക് റിംഗ്ടോണിൻ്റെ കൂടെ വരേണ്ട ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടല്ലോ, അവിടെ എന്താണ് വരേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നും സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ പ്ലീസ് പിക്കപ്പ് ദ കോൾ, someone is calling you, you have a call, you just received a text message, add your custom message എന്നിങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ നിന്നും ഞാനിപ്പോൾ someone is calling you എന്നുള്ളതാണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് ഡൺ കൊടുക്കുക. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പിൽ സെലക്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്ന് കാണും. അപ്പോൾ ഇവിടെ കുറച്ച് മ്യൂസിക് ഉണ്ട്, അതിൽ നിന്നും ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഫോൺ ബെൽ, മെസ്സേജ് ടോൺ, റൊമാൻറ്റിക്, തീം മ്യൂസിക്, അലാം, ഐഫോൺ റിംഗ്ടോൺ എന്നിങ്ങനെ കുറച്ച് ലിസ്റ്റ് ഇവിടെ ഉണ്ട്. ഇതിൽ നിന്നും ഞാൻ ഐഫോൺ റിംഗ്ടോൺ ആണ് സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് ഡൺ കൊടുക്കുക. ഇനി ഇവിടെ താഴെ കാണുന്ന മേക്ക് റിംഗ്ടോൺ എന്നുള്ള ഗ്രീൻ കളറുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ റിംഗ്ടോൺ ജനറേറ്റ് ആവുന്നുണ്ട്. ഇവിടെ ഒരു പ്ലേ ബട്ടൺ കണ്ടോ, അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഈ റിംഗ്ടോൺ കേൾക്കുവാൻ പറ്റുന്നതാണ്. Ishan, someone is calling you. Ishan, someone is calling you. താഴെ ഇതിന് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. MP3 ഫയലായിട്ടോ അതല്ലെങ്കിൽ ഐഫോണിന് വേണ്ടിയിട്ടാണെങ്കിൽ M4R ഫയലായിട്ടോ ഒക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്തരത്തിൽ ഇവിടെ കാണുന്ന ഡൗൺലോഡ് ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ റിംഗ്ടോൺ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഫോണിൻ്റെ റിംഗ്ടോണായി സെറ്റ് ചെയ്ത് വയ്ക്കുവാൻ പറ്റുന്നതാണ്. അതിന് താഴെ കസ്റ്റമൈസ് ദിസ് റിംഗ്ടോൺ എന്നുള്ളൊരു ഓപ്ഷനും കൂടിയുണ്ട്. നമുക്ക് ഈ റിംഗ്ടോണിനെ കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. സ്റ്റെപ്പ് 2ൽ ചൂസ് ടെക്സ്റ്റ് മെസ്സേജ് എന്ന് കണ്ടില്ലേ, അവിടെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഏറ്റവും താഴെയായിട്ട് ആഡ് യുവർ കസ്റ്റം മെസ്സേജ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അതിന് താഴെ എൻ്റർ യുവർ കസ്റ്റം മെസ്സേജ് എന്നുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ എന്ത് കാര്യമാണോ നമ്മുടെ റിംഗ്ടോണിൽ വരേണ്ടത് അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു കോൾ ഉണ്ട് എന്നാണ് എൻ്റർ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇനി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഞാൻ വീണ്ടും ഐഫോൺ റിംഗ്ടോൺ തന്നെയാണ് കൊടുക്കുന്നത്. ഓൾറെഡി ഇവിടെ ഐഫോൺ റിംഗ്ടോൺ ഉണ്ട്. എന്നിട്ട് മേക്ക് റിംഗ്ടോൺ എന്നുള്ള ഗ്രീൻ കളറുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ പുതിയ റിംഗ്ടോൺ ജനറേറ്റ് ആവുന്നുണ്ട്. ഓക്കെ, ജനറേറ്റ് ആയി കഴിഞ്ഞു. ഇവിടെയുള്ള പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കേൾക്കാൻ പറ്റുന്നതാണ്. Ishan, ഒരു കോളം do. Ishan, ഒരു കോളം do. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഈ റിംഗ്ടോണിനെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനെ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ ഫോണിൻ്റെ റിംഗ്ടോണായിട്ട് സെറ്റ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.